ഹായ് ഫ്രണ്ട്സ്, മൊത്തം ഇതിനകത്ത് 8 കിളികളുണ്ട്. 5 ഗ്രീൻ ഗോൾഡനും യെല്ലോ ഗോൾഡൻ 3 ഒരെണ്ണം മാത്രം കാലിന് ഡാമേജാണ്. ബാക്കി 7 പീസ് കുറച്ച് അസുഖം പിടിച്ച കിളികളാണ്. താല്പര്യമുള്ളവർ ഡിസ്പ്ലേ കാണുന്ന നമ്പറെ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ഇതിൻ്റെ റേറ്റ് 3000 രൂപ. മരുന്ന് കൊടുത്ത് ശരിയാക്കാൻ പറ്റുന്ന മേടിക്കുക. ഇതിനകത്തുള്ള എല്ലാ കിളികളും ഫുഡും വെള്ളമൊക്കെ കഴിക്കുന്നതാണ്. യെല്ലോ ഗോൾഡനും ഗ്രീൻ ഗോൾഡനും 1-2 നല്ല ആക്റ്റീവ് ഉള്ളതുകൊണ്ട് കണ്ടാൽ തന്നെ അറിയാം അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിച്ചാടുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ ഡിസ്പ്ലേ കാണുന്ന നമ്പറെ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്.